Hey guys, welcome back to my channel Nebin vlogs മലയാളത്തിലേക്ക് എല്ലാ കൂട്ടുകാരും സാധനം ഇനി എന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഗായ്സ് ഇന്നത്തെ വീഡിയോ ആണ് ഞാൻ കുറേ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്, കുറേ പുഴകളുടെയൊക്കെ ചെയ്തിട്ടൊക്കെ ഉണ്ട്, പുഴകളൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു മീൻവലം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ആ മീൻവലത്തേക്കാണ് ഇന്ന് ഞാൻ പോകുന്നത്. അപ്പോൾ മീൻവലം പോയിട്ട് അവിടെ വെള്ളച്ചാട്ടം ഉണ്ടോ എന്നൊരു ഡൗട്ടാണ്. ഞായറാഴ്ചകൾ മാത്രമേ വെള്ളച്ചാട്ടം ഉണ്ടാവാറുള്ളൂ. ഇന്ന് നമുക്ക് പോയി നോക്കാം. എന്തായാലും അവിടെ അടുത്ത് പുഴകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കാണിച്ചു തരാം. നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ചങ്ക അവിടെ ഉണ്ട്, അവനോടെ കൂട്ടണം. പിന്നെ ഇപ്പം എൻ്റെ കൂടെ ഒരു ഫ്രണ്ട് ഉണ്ടാവും, മോൻ കാണിക്കേണ്ട പറഞ്ഞുകൊണ്ടാണ് അവനെ കാണിക്കാത്തത്. അപ്പോൾ കൂട്ടുകാരൻ വന്നുകൊണ്ടാണ് ഇന്ന് മീൻവലം പോകണം. അപ്പോൾ ഒരു വീഡിയോ ചെയ്തേക്കാമെന്ന് എന്തായാലും വിചാരിച്ചു. അപ്പോൾ നേരെ നമുക്ക് മീൻവലം വീഡിയോയിലേക്ക് പോകാം. ഗായ്സ്, ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടു. ഞാൻ പിന്നെ മീൻവലത്തേക്ക് പറഞ്ഞ വിട്ടത് ഏകദേശം ഒരു 3 കിലോമീറ്റർ 4 കിലോമീറ്റർ അടുപ്പിച്ചിട്ടുണ്ട് ഏകദേശം, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അപ്പം ഞങ്ങൾ അത്രയും ദൂരം നടന്നാണ് പോണത് ഗായ്സ്. കാരണം സൈക്കിളിന് പോയി സൈക്കിളിൽ ഫിറ്റ് ചെയ്യാനുള്ള ഹോൾഡർ, മൊബൈൽ സെറ്റ് ചെയ്യാനുള്ള ഒന്നും എൻ്റെ കയ്യിലില്ല. അപ്പം ഞാൻ നടന്നു പോയിട്ട് കാണിച്ചു തരുവേ. അപ്പോൾ എനിക്ക് എല്ലാ കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ, നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ കാണിച്ചു തരാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നടന്നു തന്നെ പോകാമെന്ന് വിചാരിച്ചു ഗായ്സ്. പാലം അപ്പോൾ നടന്നു പോകുന്ന വീഡിയോ ആണെന്ന്. കുറേ ദൂരം ഉണ്ടാവും. ഞാൻ മുഴുവൻ വീഡിയോസ് എടുക്കണം, എന്തെങ്കിലുമൊക്കെ സംഭവം കണ്ടു കഴിഞ്ഞാൽ കാണിച്ചു തരാം. ഇപ്പം ഞാൻ കണ്ടോ ഒരു പാലമാണേ, കണ്ടില്ലേ? ഞങ്ങളുടെ അവിടെയുള്ള പാലേ, ഞാൻ സ്കൂളിലേക്കൊക്കെ പോകുന്ന വഴിയിൽ അതുകൊണ്ട് അവിടെ ആ ഭാഗത്ത് പോയി നിന്നിട്ട് ഞാൻ ബസ്സായി കയറുക. ഈ പാലത്തിൽ കൂടി ഞാൻ എല്ലാ ദിവസവും പോകാറുള്ളത്. കാണിച്ചു തരാം, ഈ പാലം ഞാൻ കാണിച്ചു തരാം, പുഴ കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ഒരു കൊച്ചു പുഴ. അപ്പോൾ ഇവിടെ ഞാൻ പണ്ട് കുളിക്കാറുണ്ട്, ഇപ്പോൾ കുളിക്കാറില്ല. മഴ പെയ്താലൊക്കെ നല്ല വെള്ളമാണ്, ഇപ്പോൾ വെള്ളം കുറവാണ്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ കുളിക്കാൻ വരാത്ത. ഇവിടെ താഴ്ഭാഗത്ത് കുറച്ച് ആഴമുണ്ട്, അവിടെ കുളിക്കും. ഗൈസ്, എങ്ങനെയുണ്ട്? നല്ല ഭംഗിയുണ്ടോ? ഇത് ഞാൻ സ്ഥിരം പോണ റൂട്ടാണ്. ഈ പാലത്തിൽ കൂടെ സ്ഥിരം ഞാൻ പോവുക. സ്കൂളിൽ പോകുന്ന ഇത് കൂടെയാണ്. കണ്ടില്ലേ? ഈ ഭാഗത്തൊന്നും വെള്ളമില്ല, കുറേ കല്ലുകളൊക്കെ ഉണ്ട്. വെള്ളമില്ലാത്തൊരു ഏരിയയാണ്. വേറെ മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ മീനുകളുണ്ടേ. ഒത്തിരി വലിയ മീനൊന്നുമില്ല, എന്നാലും ചെറിയ ചെറിയ മീനുകൾ. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഞാൻ ഇവിടുത്തെ വീട് നിർത്തി പോവാണ്, അല്ലെങ്കിൽ ഞാൻ അൽഫാമായി മാറും. ഭയങ്കര വെയിലുണ്ട് ഗൈസ്, ഒടുക്കത്തെ വെയിൽ. ഇപ്പല്ലടാ, അത് പാലം പൊളിഞ്ഞ അതുണ്ടോ ഗൈസ്? പാലം പൊളിഞ്ഞ് കാണുന്നുണ്ടോ? ഇത് ഇവിടെ ഉണ്ടാകുന്ന പാലം പൊളിഞ്ഞ്, പഴയ പാലമാണിത്, പൊളിഞ്ഞു. ഇപ്പോൾ പുതിയ പാലാണ്. അല്ല, പ്രളയമൊന്നുമല്ല, പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പൊളിഞ്ഞു. ഇല്ല, വല്ല കാണിക്കണ്ട പറഞ്ഞു, പക്ഷെ ഞാൻ കാണിക്കും ഗൈസ്. എന്താ, ഞാൻ അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കുന്നുണ്ട്, അത് ഞാൻ നിങ്ങൾ കാണിച്ചില്ല. അവിടെ ടിക്കറ്റ് എടുക്കണം, ഒരാൾക്ക് 20 രൂപയാണ്. അപ്പോൾ ആ ടിക്കറ്റ് എടുത്താൽ മാത്രമേ ഇങ്ങോട്ട് പോരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ വരുന്നവരാണെങ്കിൽ ഇവിടെ വന്ന് ജംഗ്ഷനിലാണ്, ഞാനൊന്നും എടുത്തില്ല, ടിക്കറ്റ് എടുത്തില്ല. ജംഗ്ഷനിലാണ് ടിക്കറ്റ് എടുക്കുന്നത്. അവിടെ നിങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് വേണം വരാൻ, അല്ലെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ടിക്കറ്റ് കൊടുക്കേണ്ടി വരും. ഇവിടെ കൊടുത്ത് എടുത്തിട്ട് പോകുന്നത് സിമ്പിളാണ് കേട്ടോ. ഗൈസ്, ഇതാണ് ഞങ്ങൾ പോകുന്ന വഴി. നിറയെ ദൂരമുണ്ട് പോകാൻ. പിന്നെ ഞങ്ങൾ ബാഗിൽ വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ, വേറെ ഒന്നും എടുത്തിട്ടില്ല. ബാഗിലുണ്ട് വെള്ളം, എന്തൊക്കെ ഫോണൊക്കെ വെക്കാൻ വേണ്ടി എടുത്തോ. നടന്നു തന്നെ പോകണം, ഞാൻ കുറേ ദൂരം പോയിട്ട് വേണം. ഒരു കൂട്ടുകാരൻ അവിടെ ഉണ്ട്, അവനെയും കുട്ടി ഇനി പോകും. ഇല്ല ഗൈസ്, പോകുന്ന വഴിക്ക് നല്ല രസമാണ്. നല്ല സൈഡ് കണ്ടോ, പറമ്പൊക്കെ, പറമ്പ് ഈ സൈഡ്, പറമ്പ് ഈ സൈഡ്, വീടുകൾ. അപ്പം അങ്ങനെ പോകാൻ രസമാണ്. ഞാൻ നടന്നു പോവാം. പിന്നെ ഇടയ്ക്ക് വെച്ച് മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വലിയ കാര്യത്തിൽ അടിക്കുന്നില്ല, കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. ഞങ്ങൾ അവിടെ വരെ നടക്കുമെന്നുള്ള കാര്യത്തിൽ വലിയ ഉറപ്പില്ല, നോക്കാം. ഇത്രയും ദൂരം നടക്കും, ഇതുവരെ നടന്നിട്ടില്ല. ഗൈസ്, ഞങ്ങൾ കുറേ നടന്നെത്തിയിട്ടുണ്ട്. ഇനി 1 കിലോമീറ്ററും കൂടിയുള്ള മീൻവലത്തേക്ക്. കണ്ടോ, ഇതൊരു വഴിയാണ്. വഴിയിൽ 1 കിലോമീറ്ററും കൂടി ഉണ്ട് ഇനി മീൻവലം എത്താൻ. അപ്പോൾ നമുക്ക് നടക്കാം. ചൂടോ ഗൈസ്, ഞങ്ങളുടെ ഇവിടെയൊക്കെ റോഡ് പണി നടക്കുന്നുണ്ട്. കണ്ട് ഇതേപോലെ റോഡൊക്കെ ഇങ്ങനെ ഭയങ്കര മോശമായിട്ടാണ് കിടക്കുന്നത്. റോഡ് പണി ചെയ്തുകൊണ്ടിരിക്കുക ഗൈസ്. ഇത് ഞങ്ങളിപ്പോൾ മീൻവലത്തേക്ക് പോകണമെൻ്റെ ഏകദേശം എത്തി. ഇനി കുറച്ച് ദൂരം കൂടി ഉണ്ട്. പിന്നെ ഈ സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഈ സ്ഥലം കണ്ടോ ഗൈസ്? ഈ സ്ഥലത്ത് പണ്ട് യമൂനെ വളർത്തിയത്. കുറേ പക്ഷികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറേ തത്തകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ആ ഷെഡ് കണ്ടോ, ഇത് അവിടെയുള്ള ഷെഡ്. ആ ഷെഡിലാണ്
മറ്റേ പ്രാവുകൾ, പക്ഷികൾ, ഈ മയിൽക്കോഴി എന്നൊക്കെ പറയും, അങ്ങനത്തെ ഐറ്റംസ് കുറേ ഉണ്ടാകുന്നു. ഇപ്പോൾ അതൊക്കെ ഇല്ല. കുറച്ച് കാലം മുമ്പായിരുന്നു, അതൊക്കെ നിർത്തി. ഇപ്പോൾ എന്തോ പക്ഷിപ്പനി ഒന്നും ചത്തുപോയല്ല. പിന്നെ ഇത് അവിടെയൊക്കെ കുറേ കേജുകളുണ്ട്, അതിലൊക്കെ ഓരോ തരത്തിൽപ്പെട്ട ബേർഡ്സ് ആയിരുന്നു. പിന്നെ ഇത് കണ്ടോ, ഓരോ ഡെക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഡെക്ക്. പിന്നെ ഈ സ്ഥലം മൊത്തം എമ്മില്ലേ, എമ്മു പക്ഷിനെ അഴിച്ചു വിട്ടിരിക്കുകയായിരുന്നു. ഇതുകൂടെ മൊത്തം ഇത് എമ്മു, അതിൻ്റെ ബോർഡർ. ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് എമ്മുമായിരുന്നു, കുറേ കാലം മുമ്പായിരുന്നു. അപ്പം അതൊക്കെ നിർത്തി ഗായ്സ്. ഞാൻ പോകുന്ന വഴിക്കാണ് ഇതൊരു പുഴയുടെ ഒരു ഭാഗമാണ്. നേരത്തെ കണ്ടൊരു പുഴയുടെ ഭാഗം തന്നെ, പക്ഷെ നല്ല ഭംഗി. ഞാൻ അങ്ങോട്ട് ഇറങ്ങി ചെല്ലണമെന്ന് ആലോചിക്കുക, കുറച്ചങ്ങോട്ട് ഇറങ്ങിച്ചെല്ലാം. ക്ലിയർ അല്ല അല്ലേ, ഇതാണ് സ്ഥലം. നല്ല രസമുണ്ട് അവിടെ ഇറങ്ങിച്ചെല്ലാന്ന് വെച്ചാൽ കുളിക്കാനൊക്കെ അടിപൊളിയായിരിക്കും. ഇതൊക്കെ ഇടില്ല. ഇങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്, ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയുള്ള കുറേ സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. ഈ മീൻവല്ലം വരികയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പാർക്കിൽ ടിക്കറ്റ് എടുക്കാതെ വരികയാണെങ്കിൽ ഇവിടെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്രയ്ക്കും നല്ല മീൻവല്ലം വെള്ളച്ചാട്ടത്തിനേക്കാൾ നല്ല മനോഹരമായ സ്ഥലങ്ങളാണ്, അടിപൊളി. അങ്ങനെ പോകുന്ന വഴി കുറേ സ്പോട്ടുണ്ട്. അതിന് ഈ വഴി സൈഡൊക്കെ അങ്ങനെ കാടല്ല, തോട്ടങ്ങളാണ്. പിന്നെ ഈ മഴക്കാലമാകുമ്പോൾ ഇത് കൂടെയൊക്കെ വെള്ളം ഒഴുകും ഉണ്ടോ, ഇത് കൂടെയൊക്കെ വെള്ളം ഒഴുകുന്ന ഗായ്സ്. നല്ല അടിപൊളി സ്ഥലമാണ്. നിങ്ങൾ വരികയാണെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇറങ്ങി എൻജോയ് ചെയ്യാൻ പറ്റും. എന്താന്ന് ക്യാമറ കാണുമ്പോൾ എത്ര ഇത് അറിയുന്നില്ല, അതിൻ്റെ ഒരു ബ്യൂട്ടി അറിയണില്ല ക്യാമറയെ കാണുമ്പോൾ. പക്ഷെ ഗായ്സ് നേരിട്ട് കാണേണ്ട സംഭവങ്ങളാണ്. ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വന്ന് കാണേണ്ട ഒരു സംഭവം. എന്ത് രസം, ഒരു ഫോറസ്റ്റ് ഫീല്. പിന്നെ ഇവിടെ ഈ കിളികളുടെ കളവല സാധനത്തിന് പേരെന്താ, സംഭവമില്ലേ, കിളികളുടെ കരച്ചിക്ക് നമ്മൾ പറയില്ല, കരച്ചില്, അതൊക്കെ ഇഷ്ടം പോലെ കേൾക്കാം. പിന്നെ അപ്പുറത്തേക്കൊക്കെ ഫോറസ്റ്റുകളാണ്, ഫോറസ്റ്റാണ്, അതുകൊണ്ട് കിളികളൊക്കെ നിറയുണ്ട്. ഒരു വൈബാണ് ഗൈസ് ഇവിടെ വരാൻ. വന്ന് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് ഇതുകൂടെ ഇറങ്ങിപ്പോയി കഴിക്കാം, ഫുഡൊക്കെ കഴിക്കാം അവിടെ ഇരുന്ന്. നല്ല വൈബുള്ള സ്ഥലമാണ്. ഗൈസ് ഇത് അവിടെയാണ് എൻ്റെ കൂട്ടുകാരൻ്റെ വീട്. അവനിപ്പോൾ സെറ്റായി നിൽക്കും അവിടെ. ഗൈസ് പോണ വഴിയൊക്കെ അടിപൊളിയാ, നല്ല രസമല്ലേ, അടിപൊളിയാണ്, കിട്ടിക്കാൻ. ഞാൻ അപ്പുറത്തേക്കൊക്കെ ഫോറസ്റ്റുകളാണ് ഗൈസ്. അങ്ങനെ ഇതാണ് കൂട്ടുകാരൻ്റെ വീട്, അവിടെയാണ്. ഞാൻ വീട്ടിലേക്ക് പോകുന്നില്ല, അവിടെ കാണുന്ന വീടാ, വീട്ടിലേക്ക് പോകുന്നില്ല. അവനിപ്പോൾ ഇങ്ങോട്ട് വരും. ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട് ഗൈസ്, ഇവിടെ 2-3 സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പേരെനിക്ക് ഓർമ്മയില്ല, സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഈ ഭാഗത്ത്. നല്ല അടിപൊളി സ്പോട്ടാണ്. അപ്പൊ ഗായ്സ് അങ്ങനെ കൂട്ടുകാരൻ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവന് ഒന്ന് പുറപ്പെട്ട് വരണേ, ഞാൻ വീഡിയോ എടുക്കുക പറഞ്ഞപ്പോ ചെക്കൻ വേഗം പോയി പുറപ്പെടാൻ വേണ്ടി പോയതാ. കണ്ട പുറപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പോ നമ്മുടെ തങ്കൂന്ന് അവനെ വിളിക്കുക. അപ്പൊ ഇവന് നമ്മുടെ ഒപ്പം മീൻവല്ലത്തേക്ക് വരുന്നുണ്ട്. അപ്പൊ ഇനി ബാക്കി കാഴ്ചകളൊക്കെ കാണാം ഗൈസ്. ഒരു മരം കണ്ടോ ഗൈസ്, ഈ മരത്തിന് ചുറ്റും ഇങ്ങനെ നമ്മുടെ ആൽമരമൊക്കെ പോലെ ഇങ്ങനെ കെട്ടിയിരുന്നു, കണ്ടില്ലേ, ചുറ്റും ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുക. ഇനി വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ മീൻവല്ലത്തിലേക്ക് എത്താൻ. ഗൈസ് ഈ സംഭവം കണ്ടോ, ഇത് ഫോറസ്റ്റുകാർ കെട്ടി വെക്കുന്ന സംഭവം. ഇതിനെന്തോ ജണ്ടാന്ന് അങ്ങനെ എന്തോ പേര് അതിന് പറയാം. ഇത് ആ ഭാഗത്തായിട്ടൊക്കെ ഉണ്ട്, ഇത് ഇവിടെയുണ്ട്, അവിടെയുണ്ട്. ജണ്ടാന്നാണ് ഇത് പേര് പറഞ്ഞത്, കൃത്യമായിട്ട് അറിയില്ല, അറിയുന്നവർ കമന്റ് ചെയ്യാം. ഗൈസ് പോണ വഴിക്ക് ഒരു സംഭവം കണ്ടിട്ടുണ്ട്, കണ്ടോ, ഇത് പാമ്പിന്റെ മറ്റേ പടന്നൊക്കെ പറയില്ലേ, ആ സംഭവമാണ്. അതിന്റെ തൊലി, ഇത് പാമ്പ് ഇപ്പൊ തൊലി ഇവിടെ പൊഴിച്ചിട്ട് പോയി. ചേരപ്പാമ്പിന്റെ തോന്നുന്നു ഗൈസ്, അറിയില്ല. ഗൈസ് ഞങ്ങള് കൈ കൊണ്ടൊന്നും തൊട്ടിട്ടില്ല, കോലില് തൂക്കി പിടിച്ചെടുത്ത വീഡിയോ ആണ് ഗൈസ്. അങ്ങനെ മീൻവല്ലത്തിന്റെ അവിടെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ഇതാണ് പാർക്ക്, ഇവിടെയാണ് മീൻവല്ലം പാർക്കുള്ളത്. ഇതിപ്പോൾ ഓപ്പൺ ആണ് കേട്ടോ ഗൈസ്, നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ പാർക്കിൽ കയറാം, ഓപ്പൺ ആണ്. 100 രൂപയാണ് പാർക്കിൽ ചാർജ് തോന്നുന്നു.
കണ്ടോ ഗൈസ്. ഗായ്സ്, ഇത് കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയൊരു പാർക്കാണ്. ഇതിൽ എൻട്രി ചെയ്യണമെങ്കിൽ 25 രൂപയും അതിൽ കളിക്കണമെങ്കിൽ 80 രൂപയുമാണ്. ഗായ്സ്, ഇതാണ് മീൻവലത്തിൻ്റെ എൻട്രി. കണ്ടില്ലേ, അതാണ് സെറ്റ്. നമുക്ക് ഇനി ഉള്ളിലേക്ക് പോവാം. ഗായ്സ്, ആന കണ്ടോ? ആനയുടെ ഫോട്ടോ കണ്ടോ? ഗായ്സ്, ഇതാണ് വഴി കണ്ടോ. ഈ വഴി കയറി പോയിട്ട് വേണം. സ്ഥലം കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് മൊത്തം കാട് പോലെയാണ് ഗായ്സ്. അപ്പുറത്ത് ഒരു കയറ്റമാണിത്. കയറ്റം കയറിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ മീൻവലം വാട്ടർഫാൾസിൻ്റെ അവിടേക്ക് എത്തും. ഗൈസ്, ഇപ്പോൾ ക്യാമറയിൽ എടുക്ക് പറഞ്ഞിട്ട് വന്ന് നിൽക്കുകയാണ്. ക്യാമറ എടുക്ക് പറഞ്ഞിട്ട് വന്ന് നിൽക്കുകയാണ്. ഞങ്ങൾ മടുത്തു ഗൈസ്. ഞാൻ ഇവൻ മടുത്തല്ലേ, ഇവനെ അടുത്തുനിന്നാ ഞാൻ വന്നു മടുത്തു ഗൈസ്. ഭയങ്കര ടയർഡായി. ഇവിടെ കുറേ ഒരു ബോർഡൊക്കെ ഉണ്ട്, പഴയ ബോർഡാ. പിന്നെ ഇവിടെ പുലിയൊക്കെ ഇറങ്ങാറുണ്ട് കേട്ടോ ഗൈസ്. അതിന്റെ ബോർഡൊക്കെ അവിടെയുണ്ട്. കുറച്ച് ഞാൻ ഒരു ആനയുടെ ബോർഡ് കാണിച്ചില്ലേ, അതേപോലെ പുലിയുടെ ബോർഡ് അവിടെയുണ്ട് ഗൈസ്. ഇതുണ്ടോ പുലിയുടെ ബോർഡ് കണ്ടോ? ഇങ്ങനത്തെ പുലിയൊക്കെ ഇവിടെ ഇറങ്ങാറുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ ബോർഡ് വെച്ചിരിക്കണേ. കയറ്റം കയറി കഴിയാനായി, കുറച്ചുകൂടെ ഉള്ളു ഗൈസ്. പിന്നെ ഈ പുലിയുടെ പുറകിൽ തന്നെ പൂമ്പാറ്റയുണ്ട് ഉണ്ടോ, ബട്ടർഫ്ലൈ ഗൈസ് ഉണ്ടോ. കയറ്റം കയറി ഇറങ്ങിയപ്പോൾ ഒരു സ്ഥലം അങ്ങനെ നമ്മൾ മീൻവലം വാട്ടർഫാൾസിൻ്റെ അടുത്തെത്താനായി ഗൈസ്. ഇപ്പോൾ വെള്ളം വളരെ കമ്മിയാണ്, വെള്ളച്ചാട്ടം ഉണ്ടാവാൻ ചാൻസ് കുറവ്. വെള്ളം തീരെയില്ല, മഴക്കാലം അല്ലാത്തതുകൊണ്ടേ. ഇവിടെ ഡാമുണ്ട്. ആ ഡാം തുറന്നു വിടുന്നത് എല്ലാ ഞായറാഴ്ചകളും തുറന്നു വിടും. അന്ന് വരികയാണെങ്കിൽ നല്ല വെള്ളം ഉണ്ടാവും. പിന്നെ കണ്ടോ ഗൈസ്, ഞങ്ങളിപ്പോൾ ഇത് കൂടെ നടന്നിങ്ങനെ ഇറങ്ങി വരിക ചെയ്യുക. പക്ഷേ കുറച്ച് അഡ്വഞ്ചേഴ്സ് ആയിട്ട് നിങ്ങൾക്ക് വരണമെങ്കിൽ ഇതാ പാലം കണ്ടോ, അത് കൂടെ വരാം. നല്ല ധൈര്യം ഉണ്ടെങ്കിൽ അത് കൂടെ വരാം. ഞങ്ങൾ അത് കൂടെ നിൽക്കുന്നില്ല. കൊക്ക് കണ്ടോ ഗൈസ്, കൊക്ക് വന്നിരിക്കുന്നു. ഈ അടിപൊളി വെള്ളം. ഇപ്പോൾ മഴക്കാലമാണെങ്കിൽ നല്ല വെള്ളം ഉണ്ടാവും. ഗൈസ്, കുരങ്ങനുണ്ട് തോന്നുന്നു. അതാ ഗൈസ് കുരങ്ങൻ. ഗൈസ്, മങ്കി കണ്ടോ? ഇതുണ്ടോ കുരങ്ങനെ കണ്ടോ ഗൈസ്? കുരങ്ങൻ ഇതാ ഗൈസ്, കണ്ടോ? കണ്ടോ ഗൈസ്, കുരങ്ങനെ കണ്ടോ? ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ മനോഹരമായ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്താ അവൻ്റെ ഒരു ഇരിപ്പ്, അവനെ സൂപ്പറാടാ. നല്ലൊരു പോസൊക്കെ തന്നിരിക്കുന്നു. പക്ഷെ അവിടെ ചൊറിയുന്നു. കണ്ട ഗൈസ്, ഇരിപ്പ് കണ്ടോ അവൻ്റെ? നല്ല സുഖമായിട്ടിരിക്കുന്നു. കുറേ ഉണ്ട് ഗൈസ്, ഇതിലൊക്കെ കുറേ നടക്കുന്നുണ്ട് കുരങ്ങൻ. ഇപ്പം ഇവൻ കുരങ്ങനെ വിളിക്കുകയാണ്. കണ്ടോ, വരാൻ പറ്റില്ല എന്ന് കുരങ്ങനെ അവിടെ ഇരുന്ന് പറയുന്നുണ്ട് ഗൈസ്. ഗൈസ്, ഇതാണ് കാട്ടിലെ അണ്ണാൻ. കണ്ടില്ലേ? ഇത് ഈ ഭാഗത്ത് കുറേ കാണാറുണ്ട്. ഞങ്ങൾ കാണാറില്ല, സ്ഥിരം ഇടയ്ക്കിടയ്ക്ക് കാണാറില്ല കാട്ടിലെ അണ്ണാൻ. ഗൈസ്, ഇതാണ് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന പവർ സ്റ്റേഷൻ. കണ്ടില്ലേ? ഇവിടെയാണ് ഈ ഭാഗത്തുള്ള കറണ്ട് ഇവിടെ നിന്നാണ് വരുന്നത്. അതാ പറഞ്ഞ ഞായറാഴ്ചകളിൽ ഡാം തുറക്കും. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ഫോഴ്സ് കൊണ്ടാണ് ഇവിടെ കറണ്ട് ഉണ്ടാക്കുന്നത്. ഞായറാഴ്ച വരികയാണെങ്കിൽ നമുക്കിത് കാണാൻ പറ്റും, വെള്ളച്ചാട്ടം കാണാം. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല, കുറേ മിഷൻസൊക്കെ ഉള്ളിലിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ കൃത്യമായിട്ട് എനിക്കറിയില്ല, പാലക്കാട് നിന്നെന്തോ അനുമതിയൊക്കെ വേണം തോന്നുന്നു ഇതിനുള്ളിൽ കയറണമെങ്കിൽ, അല്ലെങ്കിൽ പറ്റില്ല ഗൈസ്. ഇതുണ്ടോ, ഈ വഴിയാണ് ഞാൻ പോകേണ്ടത്. ഇതിലൂടെ പോകുമ്പോഴാണ് നമ്മൾ വെള്ളച്ചാട്ടം കാണുന്നത്. കണ്ടോ? വിട്ടെടുക്കാൻ വിട്ടു.
ഇതാണ് ഗൈസ്. അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഇവിടെ ബ്ലോക്കാണ്. അങ്ങോട്ട് കടത്തി വിടില്ല, അവിടെ നിന്ന് കാണാൻ മാത്രമേ പറ്റൂ. അപ്പോൾ വെള്ളമില്ല ഗൈസ്, വെള്ളച്ചാട്ടം എന്ന് പറയാനില്ല, ചെറുതായിട്ട് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, ഇനി ഞങ്ങളിവിടുന്ന് പോവാണ്. വെള്ളച്ചാട്ടം ശരിക്കും കണ്ട് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല, വരുന്ന വഴി കണ്ടു, അതൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഔട്ടർ ഇവിടെ നിന്ന് മാറിയിട്ട് അങ്ങ് പറയാം, വേറെ എവിടെ നാട്ടുകാർ ഓടിക്കൂടും. അപ്പോൾ ഇത്ര ഉള്ളു ഗായ്സ്, ഞങ്ങൾ തിരിച്ചു പോകണം. അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇവന്റെ പേര് ഞാൻ പറയാൻ മറന്നു, ഇവന്റെ പേര് മിഥുൻ എന്നാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ചങ്ക് പ്രോ മിഥുൻ. അപ്പോൾ ഗായ്സ്, വീഡിയോ ലൈക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടപ്പോൾ ബെല്ലൈക്കൺ അടിച്ചു പൊളിച്ചേക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും ഗായ്സ്. അപ്പോൾ എല്ലാവർക്കും ബൈ.